ദിലീപ് എന്ന നടന്റെ ആക്ഷൻ പരിവേഷത്തിന് തുടക്കം കുറിച്ച ഒരു സിനിമയാണ് റൺവേ. അതിനെ ദിലീപിനെ ഏറ്റവും നല്ലോണം യൂസ് ചെയ്തത് ജോഷി എന്ന സംവിധായകനും ഉദയകൃഷ്ണ സി ബി കെ തോമസ് എന്ന കഥാകൃത്തുക്കളുമാണ്. നമ്മൾക്ക് അത് ശരിക്കും പരിശോധിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നതേയുള്ളൂ. 2004 പുറത്തിറങ്ങി റൺവേ എന്ന് പറയുന്ന സിനിമ അതുവരെ ദിലീപ് ചെയ്തിരുന്ന കഥാപാത്രത്തിൽ നിന്ന് ഒരുപാട് ഇഷ്ടമായ ഒരു കഥാപാത്രമാണ് റൺവേ എന്ന് പറയുന്ന സിനിമയിലെ വാളയാർ പരമശിവൻ. ദിലീപിനെ കൊണ്ട് ഒരിക്കലും ഒരു സിനിമ പോലും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ഒരുപാട് മാധ്യമങ്ങൾ ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഒരു കനത്ത തിരിച്ചടിയായിരുന്നു റൺവേ എന്ന് പറയുന്ന സിനിമ. 2004 ഏപ്രിലിലാണ് റൺവേ എന്ന സിനിമ റിലീസ് ആവുന്നത്. ഈ സമയം ഓപ്പോസിറ്റ് ആയിട്ട് ഉണ്ടായത് റാപ്പി മേക്കാട് സംവിധാനം ചെയ്ത ചിത്രമായ ജയസൂര്യ നായകനായ ചതിക്കാത്ത ചന്തു ആയിരുന്നു. യഥാർത്ഥത്തിൽ ചതിക്കാത്ത ചന്തു എന്ന സിനിമയിലെ നായകനായി റാപ്പി മേക്കട് ആദ്യം സമീപിച്ചത് ദിലീപിനെയായിരുന്നു. ദിലീപ് ആ ഒരു സിനിമ വേണ്ടെന്ന് വെച്ചിട്ട് റൺവേ എന്ന സിനിമ തെരഞ്ഞെടുക്കുകയായിരുന്നു. ആ ഒരു തീരുമാനം എന്തുകൊണ്ടും ഒരു നല്ല മികച്ച തീരുമാനമായിരുന്നു എന്ന് തന്നെ പറയാം. റൺവേ എന്ന് പറയുന്ന സിനിമ ആ വർഷത്തെ ബ്ലോബസ്റ്റർ ഹിറ്റ് ആയ സിനിമയായിരുന്നു. ഇന്നും പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിക്കുന്നത് ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം വേണമെന്നാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പല ഇന്റർവ്യൂകളിലും ദിലീപ് റൺവേ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.